സാറേ ഗവർണർ കയറിയാന്ന് നോക്കിയാരേ ഇല്ലെങ്കിൽ നമുക്ക് തുടങ്ങിയേക്കാം കയറിയാന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ് കേറിയിട്ടില്ല സാറേ കേറിയിട്ടില്ലല്ലേ ഇല്ല ഇല്ല ആ നമുക്ക് എന്നാലും തുടങ്ങി വെക്കാൻ കുഴപ്പമില്ല അതെ അല്ലേ അപ്പം ഷിബ മിസ് അങ്ങനെ ഉണ്ട് തുടങ്ങാമല്ലോ അല്ലേ രമ മിസ് ജിതേഷ് സാർ ഷേർലി മിസ് പ്ലീസ് സ്റ്റാർട്ട് യുവർ വീഡിയോ പ്ലീസ് ഓക്കെ Okay. Good afternoon, everyone. Welcome all to the webinar AIDS, a continuing challenge conducted by IQAC and Red Ribbon Club of MES College Erimeli in association with the Lions Club. We celebrate the World AIDS Day on 1st of December with the aim of preventing AIDS from our country. So this webinar is very relevant at this period. For this webinar, we have here with us Dr. R. Satish Kumar, Professor of Medical Education, Professor and Head of Department of Infectious Diseases, Government Medical College, Kottayam, Dr. C.P. Jayakumar, District Governor of Lions Club, Mr. C.B. Matthew, District Coordinator of Lions Club, Mr. Jitesh K.S., Vice Principal of MES College, Erimeli, Mrs. Rama Devi A., Vice Principal and IQAC Coordinator, Mrs. Kavita P.D., CDC Director, Mrs. Shirley Jacob, Coordinator of Ribbon Club, Mrs. Jasila Hanif, Assistant Coordinator of Red Ribbon Club, Mr. Sabjan Yusuf, ITC Director, and above all, participants from various parts of our stage. Let's start the program by a prayer. കൈതൊരാമോയോ കണ്ണിലും വാഴും ദൈവമേ കൈതൊഴാം ഞങ്ങൾ കൈതൊഴാമോരോ കാതിലും കേൾക്കും നാദമേ നല്ല വാക്കുകൾ ചൊല്ലുവാനോരോ നാളിലും ഇളങ്ങി ഞങ്ങൾ കൈതൊഴാമോരോ കാതിലും കേൾക്കും നാദമേ കൈതൊഴാം കൈതൊഴാം മേ റിക്വസ്റ്റ് മിസ് ഷേർലി ജേക്കബ് കോർഡിനേറ്റർ ഓഫ് റെഡ് റിബൺ ക്ലബ് ഫോർ എ ഫോർമൽ വെൽക്കം ഓവർ ടു യു ഷേർലി Thank you, Shibama. Good afternoon, everyone. A hearty welcome to webinar conducting by Internal Quality Assurance Cell and Red Ribbon Club in association with Lions Club conducting this webinar. I am Shirley Jacob, working as an assistant professor, Department of Commerce, Computer Application. You know, Red Ribbon is a universal symbol of awareness and support for people living with HIV and prevention of drugs abuse. Wearing a red ribbon, a great way to raise awareness on and during the run-up to World AIDS Day. Yesterday, we are celebrated World AIDS Day. The theme of World AIDS Day 2020, ending the HIV AIDS epidemics. This theme is also remember that people can achieve a thing if they make joint effort to deliver high quality service for treatment and prevention of HIV to be ones who in need. I hope the topic of today's webinar is most apt one. As a coordinator, I am happy to have an opportunity to welcome you all to this webinar. First, I would like to welcome our resource person,
Dr. Sajit R. Sajit Kumar, Professor and Head of Infectious Disease, Government Medical College, Kottayam. He is a first doctor in Kerala who began caring for people living with HIV, a truly gifted personality with some knowledge and experience. We are really thankful to him for taking the time out of his busy schedule to conduct this awareness program. I hope sir will share with us his knowledge and experience. Sir, welcome you all heartily to this webinar. Let me welcome Dr. C.P. Jayakumar, District Governor of Lyons District. He is a Chief Medical Officer and Managing Director of his own hospital, Karunya Medical Center and Panchakarma Hospital, Rani, and also a Vice President of International Advisory Board, World Malayali Council, and Board Member of District Lyons Charitable Trust Eye Hospital, Painav. I coldly welcome you, sir, this function. Thank you. Next, I would like to welcome C.B. Matthew Plandottam, District Coordinator, Lions Club. He is very supportive and make arrangements for conducting this function. I coldly welcome you, sir, this function. Okay. I would like to welcome our beloved principal, Mahin Emman, sir, who is supporting for every program conducted in our institution. Next, I would like to welcome our Vice Principal and Academic and Training, Mr. Jitesh K.S. sir. I coldly welcome you, sir, to this function. Next, I welcome the eminent personality, Coordinator IQC and Vice Principal, Professor Rema Devi A. Welcome, ma'am, to this function. I extend happy welcome to Mr. Shiva Michael, Students Dean of our college, to this function. Welcome, ma'am. Next, I welcome Mrs. Kavita Pedi, Director CDC. I welcome, ma'am, to this function. The success of this webinar truly depends on the able technical support given by Mr. Sabjan Yusuf, IT Director. I welcome you, sir. Participants are the key factors behind the success of every webinar. I heartily welcome all participants. I also welcome all members of MBS family to this webinar. Once again, I extend a hearty welcome to one and all who attended. Thank you. Thank you, Shirley. On behalf of IQAC and Red Ribbon Club of MES College Erimeli and also Lions Club, I cordially invite Mr. Jitesh K.S., Vice Principal of Academics and Training, for presidential address. Over to you, Jitesh, sir. Thank you, madam. Very honorable and distinguished guests, faculties, staff, students, colleges and higher education. Also, my dear friends, I thank you for your presence today. Your being here this afternoon brings honor to us, but more importantly, much more importantly, to Dr. R. Satish Kumar sir, Professor and Head, Kottayam Medical College. And I am grateful to you, sir, because you are inspiring with your presence. Thank you for the time and work you have put into helping others during this insane time. You are noticed and you are so appreciated. Thank you so much for your bravery, your sacrifice, and your unflagging compassion. Healthcare workers are so lonely, and we would not be able to get through this time without you. You are our inspiration to overcome this situation. Okay. Also, we have our very honorable Lions Club Governor, C.P. Jayakumar sir. Thank you for your presence in this meeting.
This remarkable inauguration today would not have been possible without the work of a team, especially Rebel Club, the team members of the club. I use this time to appreciate the effort behind this webinar. I express the gratitude towards to all the distinguished guests from the Lions Club for associating with us. Finally, and I would like to add a special words to thanks to Dr. Sajith Kumar sir, devoted his expertise sharing on this platform to our students. I wish all the success to this webinar. Thank you very much. Thank you, Jidesh sir. May I request our Vice Principal and IQAC Coordinator, Mrs. Rama Devi, Madam, for the formal inauguration of the webinar. Over to you, Madam. Thank you, Shiva. Is it audible? Yes. Yeah. I am Rama Devi, a Vice Principal and IQAC Coordinator of MES College, Irumeli. The IQAC of our college is very serious in quality of education by inculcating social and ethical values to our students. So we have been arranging many awareness programs which will help our students and the public as well. IQAC, in association with different clubs, cells and forums of our college, is conducting these programs to build a society which is socially committed. In these hard times, we organized more than 25 webinars, quiz programs and competitions to keep the spirit of the students alive. Today, IQAC and Red Ribbon Club of our college, in association with Lions Club, organizing a national webinar on AIDS, a continuing challenge. MES College and Lions Club take up this issue since both are ready to use the resources to benefit of the society. So we are happy to associate with them. We are fortunate enough to get an eminent resource person, Dr. R. Sajith Kumar, Professor and Head Infectious Diseases, Government Medical College, Kottayam, to handle the topic. Thank you, sir, for accepting our invitation. Also, I express our gratitude to Dr. Jayakumar, sir, and all other Lions Club officials. In this context, I am extremely happy to inaugurate this webinar. Hope this will be an informative session. Have a nice session. Thank you. Thank you all. Thank you, Madam, for your words and also for inaugurating this function. On behalf of MES College Erimeli, our IQAC and Red Ribbon Club, and also Lions Club, I wholeheartedly welcome Dr. C.P. Jayakumar, District Governor of Lions Club, for the keynote address. Over to you, sir. Hello, are you hearing me? Yeah, sorry, but yes. Thank you, sir. Respected presiding officer of this webinar, Mr. Jidesh K. Stavaya, the Vice Principal of MES College, our Vice Principal and Coordinator for IQAC, Mrs. Rama Devi, today our chief guest, the HOD of Infectious Disease, Kottayam Medical College, Dr. R. Sajith Kumar, District Chairperson for Youth Empowerment of Lions Club International District 318B, Lions CB Matthew Plathodam, the students, Dean Mrs. Sheba Michael, and all other distinguished guests, my dear students and my friends of MES College, Erimeli. Lions Club International എന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനം, സർവീസ് സംഘടനയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഏകദേശം 128 രാജ്യങ്ങളിലായിട്ട് 48,000 പരം ക്ലബുകളിലൂടെ 150,000 പരം അംഗങ്ങൾ 15,000,000 പരം അംഗങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്. ഞങ്ങൾ ഏറ്റവും പ്രാമുഖ്യം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത് യൂത്ത് എംപവർമെന്റ് ആൻഡ് ലൈൻ ക്വസ്റ്റ് എന്നൊരു പ്രോഗ്രാമാണ്. ലോകത്തിലെ എല്ലാ സാധാരണക്കാരായ ആൾക്കാരെ സേവിക്കുക എന്നതിനേക്കാൾ ഉപരി
വളർന്നു വരുന്ന പൗരന്മാരെ ഉത്തമ നല്ല ബോധ്യമുള്ള നല്ല യുവാക്കന്മാരെ യുവതികളുമാക്കി മാറ്റുക. അവർ ലോകത്തിന്റെ തന്നെ ഏറ്റവും നല്ല വക്താക്കളാക്കി മാറ്റുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ലൈൻ ക്വസ്റ്റ് എന്ന പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ യൂത്ത് എംപവർമെന്റ്, ഇതിവിടെ പറയുകയുണ്ടായി, ക്വാളിറ്റിയുള്ള കുട്ടികളെ, ക്വാണ്ടിറ്റിയുള്ള കുട്ടികളെ, അതോടൊപ്പം തന്നെ നല്ല സാമൂഹിക പ്രതിബദ്ധതയുള്ള നല്ല കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മുടെ എം ഇ എസ് കോളേജ് മാറുമ്പോൾ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ യുവാക്കന്മാരായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടികളെ ഈ സമൂഹത്തിന്റെ പ്രതിബദ്ധത മനസ്സിലാക്കിക്കൊണ്ട്, സാമൂഹ്യ സേവനത്തിന്റെ ഏറ്റവും ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് നല്ല ഉത്തമ പൗരന്മാരാക്കി മാറ്റിയെടുക്കുവാനുള്ള ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിനെ കാണുന്നത്. നമ്മുടെ ബഹുമാന ഹലോ ഹലോ ആ യെസ് യെസ് ഒരു യുവതലമുറയ്ക്ക് സാധിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതിന് നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ സി ബി അരിഹുത്ര വളരെ സന്തോഷത്തോടെയാണ് പറഞ്ഞത് എം ഇ എസ് കോളേജിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്നും അവിടെ നല്ലൊരു ഒരു ഒരു കോർഡിനേഷൻ ഉള്ള ഒരു നല്ലൊരു ടീമുണ്ട്, ഇതേപോലെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന യുവജന ക്ഷേമ തൽപരരായിട്ടുള്ള അധ്യാപകരുണ്ട്, അതിലാകൃഷ്ടരായ കുഞ്ഞുങ്ങളുണ്ട്, അവരെ നല്ലവണ്ണം വളർത്തിയെടുത്തുകൊണ്ട് വരുന്ന നല്ലൊരു ഒരു ചിന്താഗതി നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്ന് സിബി പ്രാന്തോട്ടിയോട് പറഞ്ഞുകൊണ്ടാണ് നമുക്കിതിന് മുന്നോട്ട് വരുവാൻ ഞങ്ങൾ തയ്യാറായത്. തീർച്ചയായിട്ടും എവിടെയായാലും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നയൻസ് പ്ലസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318B എന്ന് പറയുമ്പോൾ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലുള്ള ഏകദേശം 128 ക്ലബുകളിലൂടെ 4000 പരം അംഗങ്ങളുണ്ട് ഞങ്ങളുടെ ക്ലബ്. നിങ്ങളോടൊപ്പം ഉണ്ട് എം ഇ എസിലെ എല്ലാ കുട്ടികളോടൊപ്പമുണ്ട്, എല്ലാ അധ്യാപകരോടൊപ്പമുണ്ട്, എല്ലാ നല്ല ആൾക്കാരോടൊപ്പം ഞങ്ങൾ ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഒരു നല്ല സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഈ നിങ്ങൾക്ക് പറ്റിയ, നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല ഒരു ഒരു ചീഫ് ഗസ്റ്റിനെയാണ് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം നമ്മളുടെ എയ്ഡ്സ് ബോധവൽക്കരണത്തെക്കാൾ ഉപരി അതോടൊപ്പം തന്നെ എയ്ഡ്സ് ബാധിച്ചിട്ടുള്ള ആൾക്കാരെ, അവരെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ അവരെ സ്വന്തം ആൾക്കാരായി സ്വന്തം രീതിയിൽ തന്നെ അവരെ നമ്മുടെ സമൂഹത്തിന്റെ ആൾക്കാരാണ് എന്ന് കണ്ടുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ഡോക്ടർ എസ് സയ്യിദ് ആർ സയ്യിദ് കുമാർ സാറ് വളരെ ശ്ലാഘനീയമായ പ്രവർത്തനമാണ് ഈ മേഖലയിൽ ചെയ്യുന്നത്. അദ്ദേഹത്തെ നമുക്ക് ഗസ്റ്റായിട്ട് ലഭിച്ചതിന്, നിങ്ങളോടൊപ്പം തന്നെ ലയൻസിന്റെ ഒരു ഭാരവാഹി എന്നുള്ളതിൽ എനിക്കും അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തിനും എല്ലാവിധമായ ആയുസ്സും ആരോഗ്യവും സമ്പദ്സമൃദ്ധിയും ജഗദീശ്വരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു. Thank you, sir. Thank you very much. Now I invite the coordinator of this function, Mr. C.B. Plathottam, for the special address. Over to you, sir. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഏറ്റവും ആദരണീയനായ ഉദ്ഘാടക, ഏറ്റവും ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് ഗവർണർ, ഇത് പ്രിയപ്പെട്ട ഫാക്കൽറ്റി, റെഡ് ലെവൻ ക്ലബിന്റെ ഭാരവാഹികളെ, ടീച്ചേഴ്സ്, സ്റ്റുഡൻസ്, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ് ഓഫ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്ന് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ലയൺസ് ഇന്റർനാഷണലിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് കാണും, ലോകത്തിൽ ഒരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ വിതരണം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ്, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിദ്യാർത്ഥികൾക്ക് അവരുടെ കാഴ്ച പരിശോധിച്ച് വിദഗ്ധ ചികിത്സയും കണ്ണടകളും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ലയൺസ് ഇന്റർനാഷണൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റി വളരെ ചുരുക്കമായി നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണറെ പറ്റി പറയുകയാണെങ്കിൽ, അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ഈ വർഷം ചാർജ് എടുത്തിയ ആളാണ്. ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ ഏത് കാര്യം ചെയ്യണേലും അദ്ദേഹത്തിന്റെ 100% സപ്പോർട്ട് ഞങ്ങൾക്ക് അദ്ദേഹം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പുതിയ പുതിയ പരിപാടികൾ ലയൺസ് ക്ലബ് 318B നേതൃത്വത്തിൽ എം ഇ എസ് കോളേജിലും, അതുപോലെ തന്നെ ബാക്കി നമ്മുടെ ഈ ഡിസ്ട്രിക്റ്റിന്റെ ഭാഗത്ത് വരുന്ന എല്ലാ കോളേജുകളിലും സ്കൂളുകളിലും ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഉള്ള അനുഗ്രഹം ഏകദേശം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ ഇങ്ങനെ ഒരു നല്ല പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തു തന്ന എം ഇ എസ് കോളേജിനോട് ഡിസ്ട്രിക്ട് 318 ബിക്കുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഞാനൊന്ന് ഫോണിൽ വിളിച്ച് ചോദിച്ചത് തന്നെ നല്ല രീതിയിൽ ഈ കാര്യം അറേഞ്ച് ചെയ്യുന്നതിനുള്ള എല്ലാം അറേഞ്ച് ചെയ്തു തന്ന റെഡ് ക്ലബ് ക്ലബിന്റെ ഷേർലി മിസ് ഉൾപ്പെടെ കോളേജിലെ എല്ലാ ടീച്ചേഴ്സിനോടും ഡിസ്ട്രിക്ട് 318 ബിക്കുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഡോക്ടർ, ഞാൻ ഡോക്ടറെ ഒന്ന് ഫോണിൽ വിളിച്ച് ഡോക്ടറെ ഇങ്ങനെ ഒരു ക്ലാസ് ഉണ്ട് എടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ വളരെ സന്തോഷത്തോടെ, ഒന്ന് ആലോചിക്കട്ടെന്ന് പോലും പറഞ്ഞില്ല, വളരെ സന്തോഷത്തോടെ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പല പ്രാവശ്യം ഫോണിൽ വിളിക്കുകയും എല്ലാ കാര്യങ്ങളിലും 100% സപ്പോർട്ട് ഡോക്ടർ തന്നു. ആ ഡോക്ടറോടും ഡിസ്ട്രിക്ട് 318 ബിക്കുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും പങ്കെടുക്കുന്ന എല്ലാവരോടും ഡിസ്ട്രിക്ട് 318 ബിക്കുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് തുടർന്ന് ഇനിയും നല്ല നല്ല പ്രോഗ്രാമുകൾ നമുക്ക് ഒന്നിച്ച് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലൈനിസം. Thank you, sir. May I request Mrs. Jaseela Hanifa for introducing our chief guest and resource person, Dr. R. Sajit Kumar, Professor and Head of the Department of Infectious Diseases, Government Medical College, Kottayam. Over to you, Jaseela. Good afternoon to all. It is a great honor for me to introduce and welcome our chief guest and resource person, Dr. R. Sajit Kumar, Professor and Head of the Department of Infectious Diseases, Government Medical College, Kottayam. He is also the convener of National Medical Commission. He is the nodal officer of COVID Control and Management Team member. He is also the resource person for National Influenza Pandemic Preparedness. He is also the national trainer of AIDS Society of India. He is the first Kerala state physician for AIDS management. Dr. R. Sajit Kumar is a nodal officer of National Knowledge Network and also the member of Academic Council and Quality Assurance Council of Kerala University of Health Science. And he authored so many publications, books, national guidelines, etc. to add to his credit. On behalf of IQSC and Red Ribbon Club of MES College, Erimeli, and Reliance Club, I cordially invite Dr. R. Sajit Kumar for the presentation. Okay, thank you, Jaseela, for this valuable information. And before starting the presentation, I request all the participants to actively participate in the presentation, and also you can ask your doubts, queries, etc. to Dr. Sadish Kumar sir. And on behalf of MES College Erimeli and also Lions Club, I once again invite Dr. Sadish Kumar sir for the presentation. Over to you, sir. Thank you. Thank you everyone for all the nice words you have spoken about the program as well as about me. I am extremely thankful to the college, MES College, for arranging this function, the IQSC team, the Red Ribbon Club, and the Lions Club for organizing this function in this evening to commemorate the World AIDS Day, which we which was actually happening yesterday. It's always a pleasure to be with youngsters, students, and of course teachers, who also tend to be there with young people. So all the young teachers, all the young students, all my youth friends, my dear friends from Lions Club, it's with great pleasure that I'm joining you on behalf of a large number of AIDS physicians across the world to discuss something about AIDS which the youth cannot afford to miss right now. മനസ്സിലാവുന്ന ഭാഷ മലയാളം ആയതുകൊണ്ട് മലയാളത്തിലേക്ക് നമുക്ക് മാറാം. Can I share the presentation? I have got a small presentation which I will share with you, and then after that we'll go to the discussion part of it. I hope I am audible now. Yes, sir. Okay. Thank you. So AIDS epidemic has been with us. Can you see the slide? Hello, is the slide visible? Yes, sir. Yes, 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 okay. Sir, yes, sir. Yeah, yeah.
So the AIDS epidemic has been with us for a pretty long time now. As we all know, it was in 1981, almost 30 years before that this epidemic was, this disease was identified for the first time. അതിനുശേഷം ലോകത്തിൻ്റെ പല ഭാഗത്തുമായിട്ട് ഇത് വിവിധങ്ങളായ പ്രശ്നങ്ങളാണ് എയ്ഡ്സിനെ കുറിച്ച് നമുക്കിപ്പോൾ പറയാനുള്ളത്. നമുക്കറിയാം ഈ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ കാണുന്ന റെഡ് റിബൺ ആണ് എയ്ഡ്സ് പേഷ്യൻസിൻ്റെ അവരോടുള്ള സോളിഡാരിറ്റിയുടെ പ്രതീകമായിട്ട് നമ്മൾ ലോകത്തെമ്പാടും ഉപയോഗിക്കുന്നത്. ഈ എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം ആരംഭിച്ചത് ഏതാണ്ട് 1981 അവസാനത്തോടുകൂടി ലോസ് ഏഞ്ചലസ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സിറ്റിയിൽ വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ചില രോഗങ്ങളുമായിട്ട് വന്നിട്ടുള്ള ചെറുപ്പക്കാരിലാണ് ആദ്യമായിട്ടിത് കണ്ടുപിടിച്ചത്. അന്ന് ഈ രോഗം എന്തായിരുന്നെന്നോ എങ്ങനെ ഉണ്ടാകുന്നതാണെന്നോ ഒന്നും അറിയാൻ വയ്യാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇട്ട ഒരു പേരാണ് എയ്ഡ്സ്. ലോകത്തിൽ ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചാൽ ഏറ്റവും ചേരാത്ത ഒരു പേര് കൊടുത്തിട്ടുള്ള ഒരു രോഗമാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. കാരണം മറ്റെല്ലാ രോഗങ്ങൾക്കും ആ രോഗമുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആ രോഗമുണ്ടാക്കുന്ന രോഗാണുവുമായിട്ട് വൈറസുമായിട്ടുള്ള എന്തെങ്കിലും ബന്ധമുള്ള പേരാണ് ഇട്ടിരിക്കുന്നത്. നമുക്കറിയാം ഡിഫ്തീരിയ, ടെറ്റനസ്, അവിടെ മുതൽ ഇപ്പൊ കൊറോണ വരെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആ വൈറസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പേരാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഈ എയ്ഡ്സ് എന്ന് പറയുന്നത് മാത്രം ഒരു യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരു പേര്, അക്വയർഡ് ആയിട്ടുള്ള രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനിക്കുമ്പോഴേ കിട്ടുന്നതല്ല, പിന്നീട് ഉണ്ടാവുന്നതാണെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പിന്നീട് ഉണ്ടാകുന്ന എന്തെല്ലാം രോഗങ്ങളുണ്ട്, സിൻഡ്രോം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ രോഗങ്ങളുടെ ഒരു കൂട്ടം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം, രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടാണ് എല്ലാ രോഗങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേരിൽ വാസ്തവത്തിൽ യാതൊരു ശാസ്ത്രീയ വശവും ഇല്ലാത്തൊരു പേരായിരുന്നു എയ്ഡ്സ്. രണ്ടു വർഷത്തേക്ക് ഈ എയ്ഡ്സിന് കാരണമാകുന്ന രോഗാണു ഏതാണെന്നോ വൈറസ് ഏതാണെന്നോ പോലും അറിഞ്ഞുകൂടായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഈ വൈറസിനെ കണ്ടുപിടിച്ചത്, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് പറയുന്ന HIV എന്ന് നമ്മളിപ്പോൾ വിളിക്കുന്ന വൈറസ്. അത് മനുഷ്യനെ മാത്രം ബാധിക്കുന്ന ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി ഉണ്ടാക്കുന്ന ഒരു വൈറസാണ്. അപ്പം ഈ രണ്ട് വാക്കുകൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. HIV എയ്ഡ്സ് എന്ന് പറയുന്നത്, എയ്ഡ്സ് എന്ന് പറയുന്ന രോഗവും HIV എന്ന് പറയുന്നത് വൈറസുമാണ്. അപ്പൊ ഈ വൈറസ് ഉണ്ടാക്കുന്ന രോഗത്തിന്റെ അന്തിമ ഘട്ടത്തിനാണ് നമ്മൾ എയ്ഡ്സ് എന്ന് പറയുന്നത്. ഈ എയ്ഡ്സിനെ കുറിച്ച് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാര് മരണപ്പെടാൻ ഇടയായിട്ടുള്ള ഏറ്റവും വലിയ ഡിസാസ്റ്ററുകളിൽ ഒന്നായിട്ടാണ് ഈ എയ്ഡ്സിനെ കുറിച്ച് പറയുന്നത്. മറ്റു പല രോഗങ്ങളും നൂറ്റാണ്ടുകളിലൂടെ മനുഷ്യരെ ആക്രമിച്ച് ഒത്തിരി മരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് വളരെ ചെറിയ കാലഘട്ടത്തിലൂടെ, നമുക്കിപ്പോൾ കോവിഡിനെ കുറിച്ച് പറയുമ്പോൾ കോവിഡുമായിട്ട് പോലും ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ കോവിഡിനേക്കാളും എത്രയോ ഇരട്ടി ആൾക്കാർ മരിച്ചിട്ടുള്ള ഒരു രോഗമാണ് ഈ HIV മൂലമുണ്ടായിരിക്കുന്ന എയ്ഡ്സ് രോഗം. ഞാൻ പറഞ്ഞു 1981 ഇതിൻ്റെ തുടക്കം, ഏതാണ്ട് 2 വർഷത്തിന് ശേഷമാണ് ഈ ഇതിന് കാരണമായിട്ടുള്ള വൈറസിനെ നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നീട് 2 വർഷം കൂടെ കഴിഞ്ഞിട്ടാണ്, 2 വർഷവും കൂടെ കഴിഞ്ഞിട്ടാണ് ELISA ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്, HIV ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പൊ നമുക്കറിയാം കഴിഞ്ഞ 30 വർഷത്തിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഈ 30 വർഷത്തിലൂടെ കോടിക്കണക്കിന് ആൾക്കാരെ ബാധിക്കുകയും വളരെയധികം കുടുംബങ്ങളെ ബാധിക്കുകയും ഈ സ്ലൈഡിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒത്തിരി കുടുംബങ്ങളിലെ കുട്ടികളെ അനാഥമാക്കുകയും ചെയ്ത ഒരു രോഗമാണ് എയ്ഡ്സ്. അത് ഓരോ വർഷം ചെല്ലുന്തോറും കൂടിക്കൂടി വരുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. 2020 കണക്ക് നോക്കിയാൽ ഏതാണ്ട് 7.5 കോടി ആൾക്കാർ ലോകത്തെമ്പാടും HIV ബാധിച്ചിട്ടുണ്ട് ഇതിനോടകം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഏതാണ്ട് 3 കോടിയിലധികം ആൾക്കാർ HIV കൊണ്ട് ബാധിച്ച് മരണത്തിനടിമപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ലോകത്തിൽ ഏതാണ്ട് 3 കോടിയോളം ആൾക്കാർ HIV ബാധിച്ചവരായിട്ട് ജീവിക്കുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. പക്ഷെ ഓരോ വർഷവും ഏതാണ്ട് 17 ലക്ഷത്തോളം പുതിയ ആൾക്കാർക്ക് രോഗം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ 3.8 കോടിയോട് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു 7 ലക്ഷത്തോളം ആൾക്കാർ ഓരോ വർഷവും മരിക്കുന്നതുകൊണ്ട് ഈ രോഗം വന്നു. ലോകത്തിലെ കണക്കിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ രോഗം കണ്ടുപിടിക്കുന്നത് 1986 ചെന്നൈയിലാണ്, തമിഴ്നാട്ടിലാണ് ആദ്യമായിട്ട് ഈ രോഗം കണ്ടുപിടിക്കുന്നത്. അതിനുശേഷം അത് ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളിലേക്കും, ആദ്യകാലത്ത് മഹാരാഷ്ട്രയിലായിരുന്നു ഏറ്റവും കൂടുതൽ, അതിനുശേഷം അത് ഗുജറാത്തിലേക്ക്, തമിഴ്നാട്ടിലേക്ക്, ആന്ധ്ര, കർണാടക അങ്ങനെയുള്ള മറ്റു പല സ്ഥലങ്ങളിലേക്കും വളരെ പെട്ടെന്ന് പടർന്നു പിടിച്ച് ഏതാണ്ട് 2000 ആണ്ടോടുകൂടി ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സ്ഥലത്തും എത്തുന്ന ഒരു രോഗമായി ഇതങ്ങ് മാറി കാണിച്ചു. അപ്പൊ ആദ്യകാലത്തൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഈ അസുഖം സാധാരണ ബോംബെയിൽ പോകുന്നവർക്കാണ് വരിക, മെയിൽ ഹോമോസെക്ഷൽസ് ചില പ്രത്യേക രീതിയിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർക്ക് മാത്രമാണ് വരിക എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ ഇതൊരു പുറത്തുനിന്ന് വരുന്ന ഒരു രോഗമേ അല്ല,
ഇതൊരു ഫോറിൻ ഡിസീസ് അല്ല, നമ്മുടെ നാട്ടിലെല്ലാം എത്തിക്കഴിഞ്ഞു, ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കഴിഞ്ഞ ഒരു രോഗമായി മാറിയിരിക്കുകയാണ്. വേദ സിനിമയിൽ പറഞ്ഞിരുന്നത് പോലെ വേർ എവർ യു ഗോ ഐ ആം ദയർ എന്ന് പറയുന്നത് എയ്ഡ്സിനെ സംബന്ധിച്ചുള്ള ഏറ്റവും ആപ്തമായിട്ടുള്ള ഒരു കാര്യമായി മാറിയിരിക്കുന്നു. മൂന്ന് വിധത്തിലാണ് ഈ രോഗം പ്രധാനമായിട്ടും പകരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് അൺപ്രൊട്ടക്റ്റഡ് സെക്ഷൽ ഇന്റർകോഴ്സ്, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ ഒരാൾക്ക് രോഗാണുബാധയുണ്ടെങ്കിൽ, വൈറസ് ബാധയുണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് മറ്റേയാളിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് രോഗം ബാധിച്ചിരിക്കുന്നത് ഇഞ്ചക്ഷൻ ഡ്രഗ് വഴിയാണ്, അതായത് ലഹരി മരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആൾക്കാർ സാധാരണഗതിയിൽ കൂട്ടമായിരുന്നാണ് ഈ മരുന്ന് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന അവസരത്തിൽ ഈ സിറിഞ്ചും സൂചിയും ഒക്കെ ഒരേ പ്രാവശ്യം പല ആൾക്കാർ അത് ശുദ്ധിയാക്കാത്ത രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുവഴി രോഗം പകരുന്നതായിട്ട് കണ്ടെത്തും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് വെർട്ടിക്കൽ ട്രാൻസ്മിഷനാണ്, അതായത് അമ്മയ്ക്ക്, ഗർഭിണിയായിരിക്കുന്ന അമ്മയ്ക്ക് രോഗമുണ്ടെങ്കിൽ കുട്ടികൾക്ക് രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ഇന്ത്യയിലെ കണക്ക് നോക്കിക്കഴിഞ്ഞുകഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കാണാം, ഈ പടത്തിൽ കാണുന്നത് പോലെ ഏതാണ്ട് 82% മേൽ ആൾക്കാർക്ക് രോഗം കിട്ടിയിരിക്കുന്നത് ലൈംഗിക ബന്ധത്തിലൂടെയാണ്. ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗമായിട്ടാണ് ഇന്ത്യയിൽ ഈ പ്രശ്നം ഏറ്റവും കൂടുതലായിട്ട്. പക്ഷേ നമുക്കറിയാം ചില സംസ്ഥാനങ്ങളിൽ, ഉദാഹരണത്തിന് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സ്, മണിപ്പൂർ, ത്രിപുര, മേഘാലയ, അതുപോലെയുള്ള അരുണാചൽ പ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഐ വി ഡ്രഗ് അബ്യൂസ് വഴി ഈ രോഗം വളരെയധികം ആൾക്കാരിലേക്ക് പകരുന്നതായിട്ട് കണ്ടെത്തുന്നു. എന്താണ് കേരളത്തിലെ സ്ഥിതി? കേരളത്തിൽ നമുക്കറിയാം എല്ലാ കുടുംബങ്ങളിൽ നിന്നും ആൾക്കാർ മറ്റ് സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്. കേരളത്തിന് പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാകാം, ഇന്ത്യക്ക് പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാകാം. ഇവർ പലപ്പോഴും ലൈംഗിക ബന്ധത്തിലൂടെ പുറത്തുനിന്ന് രോഗം പിടിച്ചതിന് ശേഷം കേരളത്തിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിവിശേഷം ധാരാളമായിട്ട് കാണുന്നു. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ കേരളത്തിലെ എതിലേ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാലും അവിടെ നിന്നെല്ലാം ഓരോ രോഗിയുടെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരും. എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ ബസ് സ്റ്റോപ്പുകളിൽ നിന്നും പോലും രോഗികൾ നമ്മുടെ അടുത്ത് പല രീതിയിൽ പല രോഗങ്ങളുമായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഒരു വസ്തുത. നമ്മുടെ കേരളത്തിലെ കണക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് പുരുഷന്മാരിലാണ്. പുരുഷന്മാരിൽ തന്നെ ഏതാണ്ട് 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാരാണ് ഈ രോഗവുമായിട്ട് കൂടുതൽ നമ്മുടെ അടുത്ത് വരുന്നത്. സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ 27 വയസ്സിനോടടുത്താണ് ഈ കൂടുതലും ആൾക്കാർക്ക് എച്ച് ഐ വി വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണും. അങ്ങനെ വരുന്നതിൻ്റെ ഒരു കാരണം നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഈ മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ, കുട്ടികൾ കുറച്ചും കൂടെ താമസിച്ചാണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കുറച്ചുകൂടെ താമസിച്ച് വരുന്നത്. പിന്നെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ, നമുക്കറിയാം കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഇവിടെയൊക്കെ ഈ രോഗത്തിൻ്റെ അവസ്ഥ കേരളത്തിനേക്കാളും എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ പോയിട്ട് യാത്ര ചെയ്ത് അവിടെയൊക്കെ അപകടകരമായ ചുറ്റുപാടുകളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തതിനു ശേഷം തിരിച്ചു വരുന്ന ആൾക്കാരിൽ, മൈഗ്രൻ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ, ഇങ്ങനെയുള്ള ആൾക്കാരിലൊക്കെ നമ്മുടെ നാട്ടിലെ ഈ രോഗം ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് കാണാറുണ്ട്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചുള്ള ഒരു നല്ല കാര്യം, കേരളത്തിലെ ആൾക്കാർക്കെല്ലാം രോഗം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകാനും ചികിത്സ തേടാനുമുള്ള ഒരു ഉത്സാഹമുള്ളത് കൊണ്ട് ഇവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിലേക്കാളും അതിലൂടെ മെച്ചപ്പെട്ടതായതുകൊണ്ട്, അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു മീഡിയ ഉള്ളതുകൊണ്ട് കേരളത്തിൽ ഈ എച്ച് ഐ വി രോഗാണുബാധ വരുന്നവർക്കെല്ലാം ഒരുവിധം കൃത്യമായിട്ടുള്ള രീതിയിൽ ചികിത്സകൾ കൊടുത്ത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമുക്കറിയാം ഇത് ഇത്രയൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ട്രീറ്റ്മെൻറ്റും പ്രിവെൻഷനും ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല. ഇപ്പോഴും എച്ച് ഐ വി എയ്ഡ്സ് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ടെററിസം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി കണ്ടു വേണം നമുക്ക് ഇതിനെ കുറിച്ച് മുമ്പോട്ട് പോകാനായിട്ട്. നിങ്ങളിപ്പോൾ പടത്തിൽ കാണുന്നത് ഒരു എച്ച് ഐ വി വൈറസിനെ കുറിച്ചുള്ള ഒരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിക് ചിത്രമാണ്. അതിനകത്ത് കാണുന്ന ആ പൊട്ടുപൊട്ടുകൾ പോലെ കാണുന്ന കറുത്ത ആ ഭാഗങ്ങളാണ് വൈറസായിട്ട് നമ്മുടെ ശരീരത്തിൽ കിടക്കുന്നത്. ഇതാണ് ആ വൈറസിൻ്റെ മൊത്തത്തിലുള്ള ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതിനകത്ത് പല ഭാഗങ്ങളുണ്ട്, അതിനൊരു പുറം തോടുണ്ട്. ആ പുറം തോടിലെ ചില കുമളകൾ പോലെ, ചില കൂണുകൾ പോലെയുള്ള ചില പ്രൊജക്ഷൻസ് ഉണ്ട്. ഈ പ്രൊജക്ഷൻസിനകത്ത് സൈറ്റോപ്ലാസം, അതുപോലെ തന്നെ ന്യൂക്ലിയസ്, RNA, ഇങ്ങനെയുള്ള പല ഘടകങ്ങളും ഇതിനകത്തുണ്ട്. ഇതൊക്കെ നമ്മൾ രോഗിയുടെ പരിശോധനകളൊക്കെ നടത്തുന്ന അവസരത്തിൽ, രോഗിയുടെ രോഗം കണ്ടുപിടിക്കുന്ന അവസരത്തിൽ ഉപയോഗിക്കുന്ന ചില ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഈ CD4 എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം കോശങ്ങളുണ്ട്. ഈ CD4 സെല്ലുകൾ വഴിയാണ് ഈ വൈറസ് അകത്ത് കയറുക. നമ്മൾ ഈ പടത്തിൽ കാണുന്ന പോലെ CD4 ഇല്ലാത്ത ഒരു സെല്ലിൻ്റെ അടുത്ത് ചെന്നാൽ ആ വൈറസിനകത്ത് കയറാൻ പറ്റില്ല. CD4 ഉള്ള ഒരു സെല്ലിനകത്ത് അടുത്ത് ചെല്ലുകയാണെങ്കിൽ ഇത് വൈറസിനകത്ത് കയറുകയും നമ്മൾ ഈ പടത്തിൽ കാണുന്നത് പോലെ കൂടുതൽ കൂടുതൽ കോശങ്ങളെ ബാധിക്കുകയും അതങ്ങനെ ശരീരത്തിൽ മുഴുവൻ പടർന്നു പിടിക്കുകയും ചെയ്യും.
അപ്പൊ ഈ CD4 സെല്ലുകൾ എന്ന് പറയുന്ന സെല്ല് നമ്മുടെ രക്തത്തിൽ കാണുന്ന വെളുത്ത രക്താണുക്കളിലെ ഒരു പ്രത്യേകതരം സെല്ലുകളാണ് CD4 ടി സെൽസ്. ഈ കോശങ്ങളെയാണ് ഈ വൈറസ് ഏറ്റവും കൂടുതലായിട്ട് ബാധിച്ചിട്ടുള്ളത്. ഈ കോശങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിനെ രോഗപ്രതിരോധ ശേഷി ഏറ്റവും അധികം നിയന്ത്രിക്കുന്ന കോശങ്ങളിൽ പെട്ടതാണ് ഈ CD4 ടി സെൽസ്. അപ്പൊ ഈ CD4 ടി സെൽസിനെ നശിപ്പിക്കുകയാണ് ഈ വൈറസ് ചെയ്യുന്നത്. അപ്പൊ അതിനെ നശിപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയും. ഇത് വർഷങ്ങളിലൂടെ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് വളരെ മോശമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. ഒരു ദിവസം ദശലക്ഷക്കണക്കിന് വൈറസ് പാർട്ടിക്കിൾസ്, കോടിക്കണക്കിന് വൈറസ് പാർട്ടിക്കിൾസ് ഓരോ രോഗിയുടെയും ശരീരത്തിൽ ഉണ്ടാവുന്നു എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഈ വൈറസുകൾ പകരുകയും പടരുകയും ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് രോഗികളിൽ ഗുരുതരമായ രോഗാവസ്ഥ ഉണ്ടാക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇത് കണ്ടുപിടിക്കുന്നതിന് നമുക്ക് പലതരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകളെല്ലാം നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ ലഭ്യമാണ്. ഉദാഹരണത്തിന് എലൈസ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. രോഗിയുടെ ശരീരത്തിൽ ഈ വൈറസിനെതിരായിട്ടുള്ള ആന്റിബോഡീസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റാണ്. നമ്മൾ ആ പടത്തിൽ കാണുന്നത് പോലെ പലതരത്തിലുള്ള മരുന്നുകൾ ഈ പടത്തിൽ കാണുന്ന ആ ചെറിയ ചെറിയ ദ്വാരങ്ങളിൽ ഇടുമ്പോൾ അതനുസരിച്ച് ചില ദ്വാരങ്ങളിൽ രോഗമുള്ള അവരുടെ രക്തമെടുത്തിടുന്ന ദ്വാരങ്ങളിൽ മാത്രം ഒരു പ്രത്യേക കളർ വ്യത്യാസം വരും. അങ്ങനെയാണ് ആൾക്കാർക്ക് രോഗമുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നത്. വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനുള്ള വേറൊരു ടെസ്റ്റാണ് ഈ കിഡോ ടെസ്റ്റ് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിലെ പല ലാബറട്ടറികളിലും, മിക്കവാറും എല്ലാ ബസ് സ്റ്റോപ്പിലും ഓരോ ലാബറട്ടറി ഉണ്ടാകും. ആ ലാബറട്ടറികളിലെല്ലാം ഈ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഈ ഡോട്ട് ടെസ്റ്റ്. ഈ രണ്ട് ടെസ്റ്റുകൾ, ഈ എലൈസ ടെസ്റ്റും ഡോട്ട് ടെസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗമില്ലാത്ത ചിലർക്കും ചിലപ്പോൾ രോഗമുണ്ടെന്ന് അതിനകത്ത് കാണാൻ പറ്റും. അപ്പം അത് വളരെ ഗുരുതരമായൊരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ ടെസ്റ്റ് മാത്രം ചെയ്ത്, ഈ എലൈസ ടെസ്റ്റ് മാത്രം ചെയ്ത് HIV ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്ന രീതി നമുക്ക് ഒട്ടും അഭികാമ്യമല്ല. രണ്ടോ മൂന്നോ തരത്തിൽപ്പെട്ട ടെസ്റ്റുകൾ നമ്മൾ പലപ്പോഴും ചെയ്യേണ്ടി വരും. പിന്നെ ഇതിനുവേണ്ടി കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള വേറെ പല ടെസ്റ്റുകളുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചിലതെങ്കിലും പുസ്തകമൊക്കെ വായിക്കുന്നവരും കേട്ടിട്ടുണ്ടാകും വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്, ഇപ്പം നമ്മൾ ആ ടെസ്റ്റ് ഒട്ടും ഉപയോഗിക്കുന്നില്ല. പിന്നെ വൈറൽ ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗിയുടെ ശരീരത്തിൽ എത്ര വൈറസുകൾ ഉണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയുള്ള ടെസ്റ്റുകൾ ഇപ്പം ലഭ്യമാണ്. പിന്നെ മഞ്ഞപ്പിറ്റത്തിന്റെ ടെസ്റ്റുകളുണ്ട്, CD4 കൗണ്ട് എന്ന് പറഞ്ഞ ടെസ്റ്റുകളാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ടെസ്റ്റുകളൊന്നും എപ്പോഴും പോസിറ്റീവ് ആയിട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു പോസിറ്റീവ് ആയിട്ട് കിട്ടിയാൽ ഈ രോഗം ഉണ്ടാവണം എന്ന് ചിലപ്പം നിർബന്ധമില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ ടെസ്റ്റ് നെഗറ്റീവ് ആയിട്ട് കിട്ടുന്നവരിലും ചിലപ്പോൾ രോഗം ഉണ്ടായെന്ന് വരാം. അപ്പൊ നമ്മൾ ആശുപത്രികളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുന്ന അവസരങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഒരാളുടെ ടെസ്റ്റ് നെഗറ്റീവ് ആണ് എന്നതുകൊണ്ട് മാത്രം അയാൾക്ക് രോഗമില്ല എന്ന് 100% കൃത്യതയോടുകൂടി നമുക്ക് പറയാൻ പറ്റില്ല. ഇനി ഒരു രോഗിയുടെ ശരീരത്തിൽ ഈ വൈറസ് കയറിയാൽ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, 2-3 ആഴ്ചയ്ക്കകം രോഗിയുടെ ശരീരം മുഴുവൻ ഈ വൈറസ് പടരും, വ്യാപിക്കും. അതിനുശേഷം ഒരു ചെറിയ പനിയോടുകൂടിയ രോഗം ഉണ്ടാകും. പിന്നെ അതിൽ നിന്ന് അങ്ങ് രക്ഷപ്പെടും. രക്ഷപ്പെട്ടതിന് ശേഷമാണ് ഈ ടെസ്റ്റ് പോസിറ്റീവ് ആകുക. അപ്പൊ ശ്രദ്ധിക്കുക, രോഗിയുടെ ശരീരത്തിലെ വൈറസ് കയറിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 6 ആഴ്ച കഴിഞ്ഞിട്ടേ ടെസ്റ്റ് പോസിറ്റീവ് ആകുകയുള്ളൂ. പക്ഷെ ഈ 6 ആഴ്ചകളിലും രോഗിയുടെ ശരീരത്തിലെ വൈറസ് ഉണ്ട്, ആ രോഗിയുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് രോഗം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നോക്കുക, ഒരു 8 വർഷത്തോളം സമയം ഈ ആള് എസിംപ്റ്റമാറ്റിക് ആയിട്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രോഗലക്ഷണങ്ങളും ഇല്ലാത്ത രീതിയിൽ ഏതാണ്ട് 8 വർഷത്തോളം കാലം ഈ രോഗി മുമ്പോട്ട് പോവുകയാണ്. അതിനുശേഷമാണ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതിന് രോഗത്തിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയും തുടങ്ങാൻ ചെയ്യുക. സോ പെട്ടെന്ന് 1-2 ദിവസം അല്ലെ 1-2 മാസം കൊണ്ട് ഏറ്റവും ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന ഒരു രോഗമല്ല HIV/AIDS എന്നുള്ളത് മനസ്സിലാക്കി. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഈ രോഗത്തിന്റെ ആരംഭഘട്ടത്തില് CD4 സെല്ലുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1000-നോട് അടുപ്പിച്ച് കാണാം. ആ മഞ്ഞ വര നോക്കിയാൽ കാണാം, 1000-നടുപ്പിച്ചാണ് അതിന്റെ എണ്ണം ശരീരത്തിൽ ഉണ്ടാകുക. പിന്നീട് അത് താന്ന് ചിലരിലത് 4-5 എന്നൊക്കെയുള്ള രീതിയിൽ വരെ എത്താം. അത് ഏതാണ്ട് 200-നടുത്ത് എത്തുന്ന സമയത്താണ് നമുക്ക് സാധാരണ മറ്റു രോഗങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പൊ ഈ രോഗങ്ങൾ ഉണ്ടാകുന്നതിന്റെ ഒരു കാരണം CD4 സെല്ലുകൾ കുറയുന്നതാണ്. അങ്ങനെ CD4 സെല്ല് കുറയാനുള്ള ഒരു കാരണം വൈറസുകളുടെ എണ്ണം കൂടുന്നതാണ്. ആ വൈറസുകളുടെ എണ്ണമാണ് അതിനകത്ത് ഒരു പിങ്ക് ലൈനിൽ കാണിച്ചിരിക്കുന്നത്. സോ വൈറസുകളുടെ എണ്ണം കൂടുന്നു, CD4 സെല്ലുകളുടെ എണ്ണം കുറയുന്നു, അങ്ങനെ രോഗിക്ക് പലതരത്തിൽപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകും. പലതരത്തിൽപ്പെട്ട രോഗങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ശരീരം ശോഷിച്ച് ശരീരം ആകപ്പാടെ വികൃതമായി എല്ലും തോലും മാത്രമായി വരുന്ന രോഗികളുടെ ഒരു രീതിയാണ് ഈ രോഗ അവസ്ഥയിൽ പലപ്പോഴും ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്.
ശരീരം തളർന്നിട്ട് വളർച്ചയുടെ എല്ലാ ഭാഗങ്ങളും നിന്നുപോയി, പേശികളൊക്കെ നശിച്ച് ഫാറ്റും മറ്റൊന്നുമില്ല ശരീരത്തിൽ എന്ന് പറയുന്ന രീതിയിലേക്ക് വളരെ മോശമാകുന്ന അവസ്ഥയിലേക്ക് രോഗികൾ വളരെ പെട്ടെന്ന് പോകുന്ന ഈ രോഗത്തിന് ആദ്യ കാലഘട്ടത്തിൽ നമ്മൾ ഇതിന് വേസ്റ്റിംഗ് ഡിസീസ് എന്ന് പറയുവായിരുന്നു. അതിനുശേഷം രോഗത്തിന് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകും. അതിനകത്ത് വളരെ കാണുന്ന രോഗമാണ് നമ്മൾ ഈ കാണുന്ന പോലെ കണ്ടമാന അരിമ്പാറ പോലെയുള്ള ചെറിയ ഗ്രോത്തുകൾ വിരലുകളിലും ശരീരത്തിലൊക്കെ വരുന്ന ഒരു രോഗം ഈ പടത്തിൽ കാണിട്ടുണ്ട്. ചെറിയ ചെറിയ രോഗലക്ഷണങ്ങൾ പോലും വളരെ ഗുരുതരമായിട്ട് വരാം. ഉദാഹരണത്തിന് ഈ പടത്തിൽ കാണുന്നത് ഈ രോഗിയെ ഹലോ കേൾക്കാമോ? രോഗിയുടെ ശരീരത്തില് നമുക്കറിയാം നമ്മളെയൊക്കെ കൊതുക് കടിക്കാറുണ്ട്. പക്ഷെ ഈ രോഗിയുടെ ശരീരത്തിൽ കടിക്കുന്ന കൊതുക് ഓരോ ദിവസം കടിക്കുന്ന കൊതുക് കടിക്കുന്ന പാടുകളാണ് ഇങ്ങനെ കാണുന്നത്. ഇതിങ്ങനെ ഒരു മാസങ്ങളോളം ചിലപ്പോൾ വർഷങ്ങളോളം പോലും ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ രോഗപ്രതിരോധശേഷി കുറയുന്നതുകൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണ്. ശരീരത്തിൽ ഇതുപോലെയുള്ള കുമളകൾ വരിക, ഹെർപ്പി സോസ്റ്റർ എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, നമുക്കൊക്കെ വിസർപ്പ രോഗം എന്നൊക്കെ മലയാളത്തിൽ പറയും. ശരീരത്തിൻ്റെ പല ഭാഗത്തും ചിക്കൻ പോക്സ് അണുക്കൾ കയറി കിടപ്പുണ്ടെങ്കിൽ അത് പുറത്തോട്ട് വന്ന് ചില ഭാഗങ്ങളിൽ മാത്രം ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രം കുമളകൾ വന്ന് പൊട്ടി ഇതുപോലെ പഴുത്ത് പോകുന്ന ഒരു രോഗമാണ് ഈ ഹെർപ്പി സോസ്റ്റർ എന്ന് പറയുന്ന രോഗം. രോഗപ്രതിരോധശേഷിയുടെ കുറവിനെയാണ് അത് കാണിക്കുന്നത്. പിന്നെ ചിലതരം ക്യാൻസറുകൾ, ഏറ്റവും ടിപ്പിക്കലായിട്ട് പറയുന്ന കപ്പോസിസ് സർക്കോമ എന്ന് പറയുന്ന ഒരു തരം ക്യാൻസറും പലതരത്തിൽ വരാം. അതിനകത്ത് കാണുന്ന ഒരു വകഭേദമാണ് ഇതിനകത്ത് കാണുന്നത്. ഇതൊക്കെ തന്നെ ക്യാൻസറാണ്. അത് വളരെ പെട്ടെന്ന് രോഗിയുടെ അവസ്ഥ ഗുരുതരമാക്കുകയും ചികിത്സ ഒന്നും ഫലിക്കാതെ ആവുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്കൊക്കെ പോകാം. നാക്കിലും വായിലും പലതരത്തിൽപ്പെട്ട പ്രശ്നങ്ങൾ വരാം. ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം ഇത് പൂപ്പലാണ്, ഇതൊരു ഫംഗസാണ്. അപ്പം ഇങ്ങനെയുള്ള ഫംഗസ് സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ ശരീരത്തിൽ ഫംഗസ് ഉണ്ടാവാമെങ്കിൽ ഈ ഫംഗസ് ഒരിക്കലും ഒരു പരിധിക്ക് അപ്പുറത്തൊക്കെ വളരുകയാണ്. പക്ഷേ ഇവരുടെ രോഗപ്രതിരോധശേഷി മോശമാകുന്നതുകൊണ്ട് ഈ ഫംഗസ് കണ്ടമാനം വളർന്ന് ശരീരത്തിൻ്റെ പല ഭാഗത്തുമെത്തി പ്രധാനമായിട്ടും വായിലും ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളിലും ഉള്ളിലുള്ള അവയവങ്ങളിലെല്ലാം ഫംഗസ് വന്ന് നിറയുന്ന ഒരവസ്ഥയുണ്ട്. വളരെ ഗുരുതരമായ രോഗാവസ്ഥയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നെഞ്ചിൽ വെള്ളം കിട്ടുക, എക്സ്റേ പടമാണ് കാണുന്നത്. അതിനെ നമുക്ക് നോക്കിയാൽ കാണാം ഇനി ഒരു പകുതി മുഴുവൻ ഏതാണ്ട് പുക പിടിച്ച പോലെ മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ മുഴുവൻ വെള്ളം കെട്ടിയിരിക്കുന്ന ഒരു സംഭവമാണ്. ഹാർട്ടിൽ ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുക. തലച്ചോറിനെ ബാധിക്കുന്നു. ഇത് CT സ്കാൻ എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ് ഇവിടെ കാണിച്ചിരുന്നത്. അതിനകത്ത് നോക്കിയാൽ കാണാം ചെറിയൊരു വട്ടത്തിലുള്ള ചെറിയ മെരൂൺ പോലെ കാണുന്ന ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ തലച്ചോറിനകത്ത് ബാധിക്കുന്ന രോഗങ്ങളാണ്. കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ, കാഴ്ച കുറയുന്ന രീതിയിലുള്ള രോഗങ്ങൾ, തലച്ചോറിനകത്ത് മുഴകളും തടിപ്പുകളും ഒക്കെ വരും. ഇവിടെ നോക്കിയാൽ കാണാം ഒരു സ്ഥലത്ത് പ്രത്യേകിച്ച് ഒരു വെള്ള രീതിയിലുള്ള കട്ടയായിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലെ കാണുന്നത് അതൊരു വളരെ ഗുരുതരമായ ഒരു ക്യാൻസർ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇതുപോലുള്ള പല രോഗങ്ങളും വരാം. അതുപോലെ തന്നെ തലച്ചോറ് ചുരുങ്ങിയിട്ട് തലച്ചോറിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും തകരാറിലാവുക. ഈ നമ്മളിപ്പോൾ ആ ഒരു പടം കാണിച്ചിരിക്കുന്നത് നോക്കിയാൽ തന്നെ കാണാം അതിനകത്ത് പല ഭാഗത്തും തലച്ചോറ് ഉണ്ടാവേണ്ടതാണ്. ആ തലച്ചോറിൻ്റെ ഭാഗങ്ങൾ അവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞു. അപ്പോൾ അവിടെ എല്ലാം ഒരുതരം വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ ഓർമ്മശക്തി കുറയുക, ബുദ്ധിയില്ലാതെയാവുക, ബുദ്ധിപ്രമങ്ങൾ ഉണ്ടാവുക, മറ്റൊരു രീതിയിലും സാധാരണ രീതിയിലുള്ള ജീവിതം സാധ്യമല്ലാതാകുന്ന രീതിയിലുള്ള തലച്ചോറിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ സംഭവിക്കുന്നത് പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞാൽ 6 ആഴ്ച, പിന്നെ 6 മാസം, പിന്നെ ഒരു 10 വർഷം, 15 വർഷം കൊണ്ടാണ് ഈ രോഗി ഗുരുതരാവസ്ഥയിലേക്ക് പോകാൻ സാധ്യത. പക്ഷെ നമുക്കറിയാം ഇത്രയൊക്കെ ഗുരുതരാവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് രോഗികളെ ചികിത്സിച്ച് നമുക്ക് പല കാര്യങ്ങളിലും നിയന്ത്രിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളിലൂടെ ചികിത്സയിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. രോഗം വരാതിരിക്കാൻ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു രോഗമാണ് എയ്ഡ്സ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എന്നാലും ചികിത്സ രോഗം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ഒരു രോഗം കൂടിയാണിത് എന്നുള്ളത്. അപ്പം നല്ല കൃത്യമായിട്ടുള്ള ചികിത്സയുണ്ട്. ആദ്യത്തെ കാലത്ത് ആദ്യത്തെ ഒരു 3-4 വർഷത്തേക്ക് ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയായിരുന്നു. 82 മുതൽ 85 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം മരുന്നുകൾ കണ്ടുപിടിച്ചു. അതൊക്കെ പതുക്കെ ഈ രോഗം ചികിത്സിക്കാവുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. വളരെയധികം മരുന്നുകൾ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. ഇത് വളരെ നാൾ മുമ്പുള്ള ഒരു മരുന്നുകളുടെ ലിസ്റ്റാണ്. ഇതിനുശേഷം ഇതിൻ്റെ ഏതാണ്ട് 4 ഇരട്ടിയോളം മരുന്നുകൾ, പലതരത്തിൽപ്പെട്ട മരുന്നുകൾ ഇപ്പം നമുക്ക് ഈ എയ്ഡ്സ് രോഗിയെ ചികിത്സിക്കാനായിട്ട് ലഭ്യമാണ്. അപ്പോൾ ആ മരുന്നുകളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ രോഗിയുടെ ചികിത്സ ഫലപ്രദമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അമ്മയിൽ നിന്ന് കുട്ടിയിലേക്ക് രോഗം പകരുന്നത് തടയാൻ പറ്റും. പിന്നെ ഏതെങ്കിലും കാരണവശാൽ രോഗം വന്നാൽ ആ രോഗം വരുന്നത് ആ രോഗാണുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗം വരാത്ത രീതിയിൽ പ്രിവെൻഷനായിട്ട് പോലും നമുക്ക് ഈ മരുന്നുകൾ പലതും ഉപയോഗിക്കാനായിട്ടുള്ള റെക്കമെൻഡേഷൻസ്. ഇതെല്ലാം കൂടെ മൊത്തത്തിൽ നമ്മൾ പറയുന്നത് ഹൈലി ആക്റ്റീവ് ആൻറ്റി റിട്രോവൈറൽ തെറപ്പി എന്നാണ് പറയുന്നത്. ഹാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി ആക്റ്റീവ് ആൻറ്റി റിട്രോവൈറൽ തെറപ്പി.
വെറുതെ ARP എന്ന് ഇപ്പോഴത്തെ കാലത്ത് പറയാറുണ്ട്, ആന്റി റിട്രോവൈറൽ തെറാപ്പി എന്ന് പറയാറുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മരുന്നുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ട്രീറ്റ്മെന്റ് ഒരിക്കലും ഫുൾ ക്യൂർ അല്ല. ട്രീറ്റ്മെന്റ് തുടങ്ങിയാൽ ലൈഫ് ലോങ് ട്രീറ്റ്മെന്റ് ആണ്, തുടങ്ങിയാൽ ഒരിക്കലും നിർത്താൻ പറ്റുന്ന ചികിത്സ അല്ല. തുടർച്ചയായിട്ട് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കും. ആ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ഒത്തിരി സൈഡ് ഇഫക്ട്സ് വരാം, ഡ്രഗ് ഇന്ററാക്ഷൻസ് ഉണ്ടാവാം, വളരെയധികം ഗുളികകൾ കഴിക്കേണ്ടി വരാം. ചെലവേറിയ ചികിത്സയാണ്, നിസ്സാര മരുന്നൊന്നുമല്ല ഇത്. ജീവിതകാലം മുഴുവൻ മുമ്പോട്ട് കഴിച്ചുകൊണ്ട് പോകേണ്ട മരുന്നുകളാണ് ഈ നമ്മൾ ഈ രോഗം വന്നാൽ നമ്മൾ കഴിക്കേണ്ടി വരിക. അപ്പൊ ചിലപ്പോൾ 10,000 രൂപ 15,000 രൂപ വരെയൊക്കെ മാസം തോറും മരുന്ന് കഴിച്ച് ജീവിക്കുന്ന രോഗികൾ പോലും ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷെ ഇതൊക്കെ ആണെങ്കിലും ശരിയായ ചികിത്സകൾ കൊടുക്കുന്നത് കൊണ്ട് നമുക്കറിയാം ഈ ഡെത്ത് മരണങ്ങൾ എയ്ഡ്സ് മൂലം ഉണ്ടാകുന്നത് ഒത്തിരി കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. മറ്റ് പല കാര്യങ്ങളിലും മരണങ്ങൾ നമുക്ക് അധികമൊന്നും കുറയ്ക്കാൻ പറ്റിയിട്ടില്ല. ഉദാഹരണത്തിന് ഹാർട്ട് ഡിസീസ്, ഹൃദ്രോഗം വഴി ഉണ്ടാകുന്ന മരണങ്ങളുടെ എണ്ണം വളരെ ചെറിയ രീതിയിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും. മറ്റുള്ള പല അസുഖങ്ങളോ കൂടിയുള്ള മരണങ്ങളും നമുക്ക് വർഷങ്ങളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം വളരെ ചെറിയ വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റും. പക്ഷേ എയ്ഡ്സിനെ സംബന്ധിച്ചിടത്തോളം രോഗികൾ മരിക്കുന്നത് നല്ല പരിധിവരെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഇപ്പം മരണങ്ങൾ കുറവാണ്, മറ്റ് ഇൻഫെക്ഷൻസ് കുറവാണ്, രോഗികൾ ആശുപത്രി കിടക്കുന്നത് കുറവാണ്. കുറേയൊക്കെ നമുക്ക് എയ്ഡ്സിനെ നിയന്ത്രണ വിധേയമാക്കാൻ ലോകത്തെമ്പാടുമുള്ള പ്രയത്നങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനെതിരായിട്ടുള്ള കൃത്യമായിട്ടുള്ള മരുന്നുകളാണ്. ഈ ആന്റിറിട്രോവൈറൽ തെറാപ്പി എന്ന് പറയുന്ന ആ മരുന്ന്, നമ്മൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ മരുന്ന് കൊടുക്കുന്നത് ആ പടത്തിൽ കാണുന്ന പോലെ കാണാം, ദിവസം 15 ഗുളിക 18 ഗുളിക വരെയൊക്കെ രോഗികൾ കഴിക്കേണ്ട അവസ്ഥയായിരുന്നു. അവിടെ നിന്നൊക്കെ മാറി ഇപ്പോൾ ഒറ്റ ഗുളിക കൊണ്ട് തന്നെ നമുക്ക് ചികിത്സിക്കാവുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ഈ ട്രീറ്റ്മെൻറ്റ് നമ്മളിപ്പോൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, ഗവൺമെൻറ്റിൻ്റെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് രോഗം പകരുന്നത് നമുക്ക് ഒത്തിരി തടയാൻ പറ്റുന്നുണ്ട്. കേസുകൾ കൂടി വന്നിരുന്ന അവസരത്തിൽ ഈ മരുന്ന് കൊടുത്തതോടുകൂടി ഈ രോഗികളുടെ കുട്ടികളിലേക്ക് രോഗം പകരുന്നത് നമുക്ക് നല്ല പരിധിവരെ തടയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അത്രയൊന്നും കുട്ടികൾക്ക് ഇപ്പോൾ രോഗം വരുന്നില്ല, നല്ലപോലെ തടയാൻ പറ്റിയിട്ടുണ്ട്. അതിന് ഒരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ആശുപത്രികളിലൂടെ രോഗം പകരാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ഇത്രയും ആശുപത്രിയിൽ നമ്മൾ സാധാരണ പോകുന്ന രോഗ ചികിത്സയ്ക്കാണ്. പക്ഷെ അവിടെ രോഗം പകരുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നത് നമുക്ക് പലപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും ഏത് രീതിയിലാണ് രോഗം വരുന്നത്, ഏത് രീതിയിലാണ് വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാനൊരു മാർഗ്ഗമില്ല. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ കണ്ടുമുട്ടുന്ന ആൾക്കാരില്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരില്ല, ആർക്കൊക്കെ HIV ഉണ്ട് ഇല്ല എന്ന് നമുക്ക് തീർച്ചയായും പറയാൻ വയ്യാതെ. അപ്പം നമ്മളൊരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെടുന്നു, സുഹൃത്തുമായിട്ട് പരിചയത്തിലാകുന്നു, അവരുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആരിൽ നിന്നാണ് ഈ രോഗം വരിക എന്നുള്ളത് നമുക്ക് തീർത്തും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണെന്നുള്ളത് മനസ്സിലാക്കും. അതുപോലെ തന്നെ ഇത് വന്നാൽ പിന്നെ അതിന് തിരിച്ചു പോക്കില്ല, ഒരിക്കൽ പോലും ഈ രോഗം പൂർണ്ണമായിട്ടും ശരീരത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള അവസ്ഥ ഉണ്ടാവുകയില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷെ മരുന്നുകൾ മാത്രമല്ല, മരുന്നുകൾ കൂടാതെ ഈ പറയുന്ന രോഗികൾ നമ്മുടെ ചുറ്റുപാടുമുള്ള HIV രോഗികൾക്ക് വേറെ ഒത്തിരി പരിചരണം കൂടി ആവശ്യമുണ്ട്. സോ ജസ്റ്റ് മരുന്നുകളുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് അവരെ നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി പലപ്പോഴും നമ്മൾ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഈ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രോഗം പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ചികിത്സയല്ല, പക്ഷെ നല്ല രീതിയിൽ കാര്യങ്ങൾ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ചികിത്സാ രീതിയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. പക്ഷെ അവിടെയെല്ലാം നമ്മുടെ സമൂഹത്തിൽ ചില പ്രശ്നങ്ങളും കാണാറുണ്ട്. കാരണം പലപ്പോഴും ഈ രോഗികളെ കൃത്യമായിട്ട് ചികിത്സിക്കാൻ മടി കാണിക്കുന്ന ഒരവസ്ഥ ആശുപത്രികളിൽ പോലും ഉണ്ടായിരുന്നു. മരിച്ചു കഴിഞ്ഞാൽ ആ രോഗിയെ തൊടാൻ പോലും മടിക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ വീടുകളിൽ ബന്ധങ്ങൾ വേർപെടുത്തുന്ന അവസ്ഥ, കുടുംബങ്ങളിൽ നിന്ന് ആൾക്കാർ പുറത്താവുന്ന അവസ്ഥ, ഫിസിക്കൽ ഐസൊലേഷൻ ഉണ്ടാകുന്ന അവസ്ഥ, പിന്നെ അതുപോലെ തന്നെ കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പ്രാർത്ഥനാലയങ്ങളിൽ പോലും സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ പുറത്താക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഈ രോഗം വന്നു കഴിഞ്ഞ ആൾക്കാർ അവരെന്തോ കുറ്റം ചെയ്തവരാണ്, അവരെന്തോ പാപം ചെയ്തവരാണെന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ചയും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ജോലി നഷ്ടപ്പെടുക, HIV ബാധിതരായിട്ടുള്ള ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ളതിന് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കൃത്യമായ നിയമങ്ങളുണ്ട്. രോഗം ബാധിച്ചവരെ ഒരു കാരണവശാലും ജോലിയിൽ നിന്ന് പറഞ്ഞു വിടാൻ പാടില്ല, അവർക്ക് വേണ്ട ചികിത്സകൾ ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ല, അവരെ കഴിവതും എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഈ നേരത്തെ എയ്ഡ്സിനെ കുറിച്ച് നമ്മൾ ആൾക്കാരുടെ അടുത്ത് വളരെ പേടിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഇതുപോലെ തലയൊട്ടിയുടെ പടവും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും സ്നേഹബന്ധങ്ങളെക്കുറിച്ചും ലൈംഗികതയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഈ ഭൂമിയിൽ ജനിച്ചില്ലായിരുന്നെങ്കിൽ തോന്നിയ നിമിഷം ഇതെങ്ങനെ കിട്ടിയെന്നുള്ള ഒരു വേവലാതികൾ,
ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ എയ്ഡ്സ് ബാധിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ ഒത്തിരി നിയന്ത്രിക്കാവുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുത്ത് കൊണ്ടുപോകാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ രോഗികൾക്ക് ഇനിയും മുമ്പോട്ട് ഒരു കാരുണ്യം ചേർന്ന ഒരു ചികിത്സാ രീതിയാണ് നമുക്ക് മുമ്പോട്ട് കൊടുക്കേണ്ടതെന്നുള്ളതിന് സംശയമുണ്ട്. വളരെ പെട്ടെന്നായിരിക്കും ഒരുപക്ഷെ മനുഷ്യൻ രോഗമുണ്ടെന്ന് കണ്ടുപിടിക്കുക. അന്ന് മുതൽ അയാൾ വേറൊരു ലോകത്താണ്, ലോകത്തുള്ള ബാക്കി എല്ലാവരും വേറൊരു ലോകത്താണ്. അയാളുടെ ചുറ്റുപാടും എപ്പോഴും അയാളെക്കുറിച്ച് അയാൾക്ക് മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ്, മരണത്തെക്കുറിച്ചുള്ള ഭീതിയാണ് അയാളുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. പക്ഷെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മരണം മാത്രമല്ല പ്രശ്നം, ഈ മരിക്കുന്ന കാലഘട്ടത്തോളം ജീവിക്കുന്ന ഒരു ഒരു സമയമുണ്ട്. ആ സമയം ഇവർക്ക് ശരിയായ രീതിയിലുള്ള ഒരു പരിചരണം കൊടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ളൊരു സപ്പോർട്ട് സിസ്റ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടും ആൾക്കാർക്ക് എച്ച് ഐ വി വരാനുള്ള സാധ്യതയുണ്ട്, എച്ച് ഐ വി ബാധിത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ ചുറ്റുപാടും ആർക്കൊക്കെ ഇതുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെ വരുന്ന അവസരത്തിൽ അവരിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് രോഗം പകരാതിരിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് ചിന്തിക്കാം. പക്ഷെ എന്നാലും ഒരിക്കലും അവർക്കൊന്നും ചെയ്യാനില്ല, ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് അല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി. There is always something we can do to help our friends who have been infected. So അവരെ കൂടുതൽ കാലം ജീവിപ്പിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ അതിനേക്കാളും അപ്പുറം അവർ ജീവിക്കുന്ന കാലത്തുള്ള അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള പരിതസ്ഥിതി ഉണ്ടാവണം. ഇതിനുവേണ്ടിയാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ വേൾഡ് എയ്ഡ്സ് ഡേകൾ ആചരിക്കുന്നത്. നമുക്കറിയാം പലതരത്തിലുള്ള വേൾഡ് എയ്ഡ്സ് ഡേ തീമുകൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. സ്റ്റോപ്പ് എയ്ഡ്സ് കീപ് ദ പ്രോമിസ് എന്ന് പറയുന്നതായിരുന്നു വൺ ഓഫ് ദ പ്രീവിയസ് തീംസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനുശേഷം പ്രിവെൻറ്റ് എച്ച് ഐ വി, ടെസ്റ്റ് ആൻഡ് ട്രീറ്റ് ഓൾ, എല്ലാവരെയും ചികിത്സിക്കാം, എല്ലാവരെയും ചികിത്സിക്കാവുന്ന സ്ഥിതിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും ടെസ്റ്റ് ചെയ്യാവുന്നൊരു സ്ഥിതിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും രോഗം വരാതെ നോക്കാനുള്ള അവസ്ഥയും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ രോഗം വരാതെ നോക്കാനുള്ള പല മാർഗങ്ങൾ ചെയ്യുന്നത് വഴി, കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് വഴി ഏതാണ്ട് 2020 കൂടി ഇതിൻ്റെ 90% നിയന്ത്രണത്തിലെങ്കിലും എത്തിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ കോവിഡും മറ്റു കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് 2020 എന്നുള്ള ഒരു പരിധി നമ്മൾ വീണ്ടും നീട്ടിവെക്കുക. 2030 കൂടി ഏതാണ്ട് നല്ല ശതമാനം ആൾക്കാർക്കും രോഗം വരാതെ നോക്കാൻ പറ്റും എന്നുള്ള ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഇതിനുവേണ്ടി ആൾക്കാരെ കണ്ടുപിടിക്കുകയും അവർക്ക് കൃത്യമായ ചികിത്സ കൊടുക്കുകയും അവർക്ക് കൃത്യമായ ചികിത്സ കൊടുക്കുന്നതിലൂടെ അവരുടെ ശരീരത്തിലെ വൈറസുകളുടെ എണ്ണം കുറയുന്നുണ്ട്. കാരണം ഏറ്റവും അവസാനം കാണിച്ചിരിക്കുന്ന വൈറൽ സപ്രഷൻ പൂർണ്ണമായിട്ടും സാധിക്കും എന്നുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്. പക്ഷെ ഇതുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് സീറോ ന്യൂ എച്ച് ഐ വി ഇൻഫെക്ഷൻസിലോട്ട് പോകണം. പുതുതായിട്ട് ആർക്കും എച്ച് ഐ വി വരാതിരിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമുക്ക് പോയേ പറ്റുള്ളൂ. ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളാണ്. അവിടെയാണ് നമ്മൾ എഡ്യൂക്കേഷൻ സെക്ടറിൻ്റെ ഇമ്പോർട്ടൻസ്. എഡ്യൂക്കേഷൻ സെക്ടർ നമുക്കറിയാം, ഹോപ്പ്, ഓപ്റ്റിമിസം, റെസ്പോൺസിബിലിറ്റി, ഇതൊക്കെ എഡ്യൂക്കേഷണൽ സെക്ടറിൽ ഇരിക്കുന്ന ചെറുപ്പക്കാരുടെ ഭാഗമാണ്. പക്ഷേ ഇനി രോഗം വരാതിരിക്കാനുള്ള ഒരു പവർ, ആ പവർ നിങ്ങളുടെ കൈകളിലാണ്. ഫ്യൂച്ചർ എന്തായാലും മാറിയേ പറ്റൂ. ആ ലോകത്ത് എയ്ഡ്സ് ഇല്ലാതെ വരുന്നൊരു ലോകം, അതായത് വേൾഡ് വിതൗട്ട് എയ്ഡ്സ്, അപ്പം ആ ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം, കൃത്യമായിട്ടുള്ള അറിവും പങ്കുവയ്ക്കാൻ പറ്റുക. രോഗം എവിടെ നിന്ന് വേണമെങ്കിലും വരാം എന്നുള്ള ഒരു അറിവ്, ഒരു നമ്മൾ നേരത്തെ പറയാറുണ്ട് ലൈംഗിക വിദ്യാഭ്യാസം എന്നൊക്കെ പറയാറുണ്ട്. എങ്ങനെയാണ് എച്ച് ഐ വി വരുന്നത്, എങ്ങനെയാണ് ഇത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇത് വരാത്ത മാർഗങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് രോഗം വരാതിരിക്കാനായിട്ട്, ലൈംഗിക ബന്ധത്തിലൂടെ വരാവുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്, അതൊക്കെ നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, ഒരുപക്ഷെ ലൈംഗികമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ ചില സ്കിൽസ്, ചില പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ, ആരെങ്കിലുമൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി നിർബന്ധിക്കുകയോ അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ചെല്ലുകയോ ചെയ്യുന്ന അവസരത്തിൽ എങ്ങനെ നമുക്ക് വളരെ പോസിറ്റീവായിട്ട്, അസേർട്ടീവായിട്ട് നമുക്ക് ആ ഒരു അപകടത്തിലേക്ക് എടുത്ത് ചാടാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും, എങ്ങനെ ആ ഉള്ള സിറ്റുവേഷൻ, അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് നോ പറയാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള സ്കിൽ ട്രെയിനിങ്ങുകൾ തന്നെ നമുക്കിപ്പോൾ ഇന്ന് നടന്നു വരുന്നുണ്ട്. അതൊക്കെ ആവശ്യമാണ്. പിന്നെ നമുക്കറിയാം കോണ്ടം എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് നമ്മൾ രോഗം പകരാതിരിക്കാൻ ഏറ്റവും കൂടുതലായിട്ട്, ലൈംഗികതയിലൂടെ രോഗം പകരാതിരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ സാധ്യതയുള്ള ചെറുപ്പക്കാരിലേക്ക് എത്തിക്കാനും വിദ്യാഭ്യാസമുള്ളവർക്കെല്ലാം സാധിക്കാം. അതുപോലെ തന്നെ ലൈംഗികതയുടെ മറ്റൊരു ഭാഗമാണ് പോസിറ്റീവായിട്ടുള്ള ഒരു സെൽഫ് ഇമേജ് ഉണ്ടാക്കുക. ആ പ്യൂബർട്ടി സമയത്തുണ്ടാകുന്ന ബോഡി ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. സെക്ഷൽ ബിഹേവിയറിലാണെങ്കിലും മറ്റ് ബിഹേവിയറിലാണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ള കാര്യങ്ങൾ. സെൻസ് ഓഫ് കൺസേൺ ഫോർ എച്ച് ഐ വി എയ്ഡ്സ് ഉണ്ടാവണം. ഇൻ്റർകോഴ്സിലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് പെരുമാറാനുള്ള സാധ്യതയെക്കുറിച്ച് ചിന്തിക്കണം. ഡിലേയിങ് ദ ഏജ് ഓഫ് ഫസ്റ്റ് ഇൻ്റർകോഴ്സ്, ചെറുപ്പക്കാരിൽ എത്രയും നീട്ടിവെക്കുന്നോ ഈ ലൈംഗിക ബന്ധം അത്രയും നല്ലതാണ് രോഗം വരാതിരിക്കാൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി.
ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ കൂടി വരികയാണ്. വളരെ ഒരു അനാരോഗ്യകരമായ പ്രവണതയാണെങ്കിൽ പോലും ഇപ്പോഴും ഇഞ്ചക്ഷൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ അത്ര കുറവല്ല. അപ്പൊ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാനുള്ള അവസരത്തിൽ നീഡിൽസ് ആൻഡ് സിറിഞ്ചസ് ഷെയർ ചെയ്യാതെ ഉപയോഗിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോണ്ടംസ് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റണം. ഇതിനൊക്കെ നമുക്ക് വേണ്ടത് ആ അവസാനത്തെ ലൈനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ചിന്തിക്കുക എന്നുള്ളതാണ്. മെനി യങ് പീപ്പിൾ ഡോണ്ട് ബിലീവ് എച്ച് ഐ വി ഇസ് എ ത്രെറ്റ് ടു ദം. അപ്പൊ എച്ച് ഐ വി എന്റെ ഒരു പ്രശ്നമല്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രശ്നമല്ല, ഇവിടെ ഉള്ള ഇരിക്കുന്ന ആർക്കും എച്ച് ഐ വി വരാൻ സാധ്യതയുള്ള ഇല്ല എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയത്. സോ വി ഹാവ് ടു സ്റ്റാർട്ട് ടോക്കിംഗ് അബൌട്ട് എച്ച് ഐ വി എയ്ഡ്സ്. ആദ്യം ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ പിന്നീട് എച്ച് ഐ വി എയ്ഡ്സും നമ്മുടെ സമൂഹത്തിലെ ഒരു ഭാഗമാണ്. അപ്പൊ അതിന് വരാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാനും എങ്ങനെ അവരവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും നമുക്ക് സാധിക്കും. സോ ഫസ്റ്റ് പ്രൊട്ടക്ട് യുവർ സെൽഫ്, ദിസ് ഈസ് യുവർ ഓൺലി ലൈഫ്. കാരണം ഇത് ഒരിക്കൽ പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റാത്ത ഒരു വലിയ കുഴിയിലേക്കാണ് നമ്മൾ ചെന്ന് ചാടാൻ സാധിക്കുന്നത്. ആൻഡ് ടീച്ച് അതേഴ്സ് ടു പ്രൊട്ടക്ട് ദം സെൽഫ്. ഓക്കെ, മെനി പീപ്പിൾ സ്റ്റിൽ ഡോണ്ട് നോ ഹൗ എച്ച് ഐ വി ഇസ് ട്രാൻസ്മിറ്റഡ് ആൻഡ് ദറ്റ് ഇറ്റ് ഇസ് പ്രിവെന്റഡ്. ആൻഡ് റെസ്പെക്ട് ദോസ് ഹു ആർ ഇൻഫെക്റ്റഡ്, ദാറ്റ് ഇസ് ഓൾസോ ഇമ്പോർട്ടൻറ്റ്. ആൻഡ് ഗെറ്റ് ഇൻവോൾവ്ഡ് ഇൻ ഓൾ ആക്ടിവിറ്റീസ് ലൈക്ക്. ഇത് നമുക്ക് സാധിക്കണം. ഇത് സാധിക്കാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും എളുപ്പം സാധിക്കുന്ന കാര്യം നമ്മുടെ കേരളത്തിലെ യുവജനങ്ങളെ, കേരളത്തിലെ ചെറുപ്പക്കാരെ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അവർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് പങ്കുവെക്കാനും ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അങ്ങനെ നമുക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രോഗം ഒരു നല്ല പരിധി വരെ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് പ്രശ്നമാകാതെ പോകാവുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് കാര്യങ്ങൾ എത്തിക്കാം. രോഗം വരാതെ നോക്കുക, രോഗം വരാതിരിക്കാൻ വേണ്ടി ചെയ്യാവുന്ന എല്ലാം ചെയ്യുക. പക്ഷെ അതോടൊപ്പം തന്നെ എങ്ങാനും രോഗമുണ്ടായാൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവർക്കോ മറ്റുള്ളവർക്കോ ഇതുപോലുള്ള രോഗം ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് കൃത്യമായ ചികിത്സയും വളരെ ആരോഗ്യകരമായ ഒരു ഭാവിയും പ്രൊവൈഡ് ചെയ്യാനും നമുക്ക് സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ സമയം കൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്. എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇതിൻ്റെ കൂടുതൽ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്കൊന്നും പോകാനുള്ള ഒരു സമയം നമുക്കില്ല. സമയം ഏതാണ്ട് 4 മണിയോട് അടുക്കുന്നു. അപ്പോൾ നമുക്കറിയാം എന്തെങ്കിലും സംശയങ്ങളായിട്ട് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചാറ്റ് ബോക്സിൽ എഴുതുക. അതല്ല ആർക്കെങ്കിലും നേരിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു കോളേജിൽ നിന്ന് അതിനുള്ള കോർഡിനേഷൻ ചെയ്യും. താങ്ക് യു വെരി മച്ച്. ഈ ഒരു അവസരം എനിക്ക് തന്നതിലുള്ള പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസുമായിട്ട് മുമ്പോട്ട് പോകുന്ന ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾക്കും കോളേജ് ഭാരവാഹികൾക്കും ഇനിയും ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും ചെറുപ്പക്കാർക്ക് പ്രയോജനമുള്ള രീതിയിലുള്ള ചർച്ചകൾ നടത്താനും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. കഴിഞ്ഞു, എല്ലാവരും ഉറങ്ങിയ അതാ ഇറങ്ങിയ ഡിയർ പാർട്ടിസിപ്പൻസ്, നിങ്ങൾക്ക് ഉള്ള ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരമാണിപ്പോൾ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. സാർ വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അതിൽ ഉള്ള ഡൗട്ട്സ് എന്തെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യാം. ഷേർലി മിസ് ഒന്ന് ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാം. നേരിട്ട് ചോദിക്കാൻ മടിയുള്ളവർ ചാറ്റ് ബോക്സിൽ എഴുതിയാൽ മതി. സാറെല്ലാം വളരെ ക്ലിയർ ആയിട്ടാ പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും ആരെങ്കിലും ഡൗട്ട് വരാത്തെ. ഉറങ്ങിപ്പോയി കാണട്ടെ. ഷേർലി അറിയില്ലേ, ആർക്കും ഡൗട്ടൊന്നും ഇല്ല സാർ, ഡൗട്ടൊന്നും ചാറ്റ് ബോക്സിൽ ഇല്ല. ഓക്കെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ലെങ്കിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാം. 4 മണി കഴിഞ്ഞല്ലോ. ഡിയർ സ്റ്റുഡൻസ്, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ ചോദിക്കാം. കാരണം ഡോക്ടർ സാറിൻ്റെ വിലപ്പെട്ട നിമിഷങ്ങളാണ് നമ്മളോടൊപ്പം ചെലവഴിച്ചത്. സാറ് വളരെ തിരക്കുള്ള സാറാണ്. അദ്ദേഹത്തോടുള്ള എന്തെങ്കിലും സംശയം, നമുക്കിപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡൗട്ട്,
ചോദിക്കാം. ഇനി ചോദിക്കാൻ മടിയുള്ളവർക്കാണ് ചാറ്റ് ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാം. ഷെർല മിസ് ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ അല്ല സാറേ വൈൻഡപ്പ് ചെയ്യാമല്ലോ നമുക്ക്. ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ സാറേ വൈൻഡപ്പ് ചെയ്യാമല്ലേ. ശരി ശരി. അല്ല അല്ല താങ്ക് യു. അല്ല സാറേ എൻ്റെ ഒരു ഇത് കഴിഞ്ഞോട്ടെ. ഷെർല മിസ് എന്ന് Hello, Shirley. Yes, Kavita ma'am, please. Kavita ma'am. Oh, okay. Good evening. Let's be welcome, Kavita ma'am, for water tanks. Thank you, Shirley. Good evening, all the dignitaries present online. We have been gone through the wonderful national webinar on AIDS, a continuing challenge conducted by the IQAC and Red Ribbon Club of MBS College Erimeli in association with Science Club. Now, I am out to convey my sincere gratitude to all the respected personnel who worked for the success of this program. First of all, let me share my heartfelt gratitude to the chief guest and resource person, Dr. R. Sajit Kumar, Professor of Medical Education, Professor and Head of Infection Disease Medical College, Kottayam. He first have opened our eyes to the realities of the deadly disease AIDS. Thank you, sir, for your valuable time. Now, thank you very much. Now, I would like to thank Dr. C.P. Jayakumar, the District Governor of Lions Club, who delivered the keynote address. His presence and words are most beneficial for us. Thank you, sir. Let me now thank Mr. Sidney Matthew, coordinator of Lions Club, for his energetic speech. Thank you, sir. Thank you. Our principal, Mr. Mahi Lemon, sir, he is the backbone of the series of webinars conducted in our college. On this occasion, I extend my sincere thanks to our honorable principal. Thank you, sir. Now, Mrs. Rema Devi, Vice Principal and IQAC Coordinator, deserves my sincere gratitude for the inaugural address. Thank you, ma'am. The presidential address was conducted by the Vice Principal of Academic and Training, Mr. Jidesh K.S. Thank you, sir, for your thoughtful words. Thank you. Mrs. Shirley Jacob, Coordinator, Red Ribbon Club, has done her part so clearly and efficiently. My profound gratitude is shared for her hard work and cooperation, and also Mrs. Priscilla Hanifa, Assistant Coordinator, Red Ribbon Club. Thank you, ma'am. I extend my gratitude to Mrs. Shiba Michael, Student Dean, for her inevitable presence and cooperation. Thank you, ma'am. I also extend my sincere thanks to Mr. Sabzan Yusuf, Director, ITZ, for the technical support. Thank you, sir. Last but not least, dear participants and faculty members, your presence and support is the real success, real force of the success of this webinar. Thank you, one and all. Thank you. ഡിയർ പാർട്ടിസിപ്പൻസ്, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീഡ്ബാക്ക് ലിങ്ക് ലഭിക്കാനുള്ള രജിസ്ട്രേഷൻ ഫോം ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആ ചാറ്റ് ബോക്സിലുള്ള രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫീഡ്ബാക്ക് ഫോം ലഭിക്കുകയുള്ളൂ. ഫീഡ്ബാക്ക് ഫോം ഫില്ല് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും തന്നെ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യേണ്ടതാണ്. So thank you once again. Thank you, sir. Okay. Thank you, sir. Okay, sir. Okay, doctor. Okay. Sir, thank you.
ഓക്കേ സർ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാമല്ലോ, എൻഡ് ചെയ്യാമല്ലോ. ഓക്കെ സർ, ഓക്കെ സർ, ഓക്കെ.